റേഡിയോ ഡ്രില്ലിംഗ് മെഷീൻ. ഇത് സാധാരണ ഹെവി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വർക്ക്ഷോപ്പിലൊക്കെ യൂസ് ചെയ്യുന്ന, നമ്മുടെ വർക്ക്ഷോപ്പിലൊക്കെ സാധാരണ യൂസ് ചെയ്യുന്ന മെഷീനാണ് റേഡിയോ ഡ്രില്ലിംഗ് മെഷീൻ. അപ്പം മറ്റ് ഡ്രില്ലിംഗ് മെഷീൻസ് നമ്മൾ കണ്ടു, ഗ്യാങ് ഡ്രില്ലിംഗ് മെഷീൻ, പോർട്ടബിൾ ഡ്രില്ലിംഗ് മെഷീൻ, അപ്രൈറ്റ്, സെൻസിറ്റീവ്. ഇവയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് റേഡിയോ ഡ്രില്ലിംഗ് മെഷീൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് പാർട്സ് ഒക്കെ നോക്കാം. ഫസ്റ്റ് ബേസ്, എല്ലാ ഡ്രില്ലിംഗ് മെഷീനുള്ള ബേസ്. സെക്കൻഡും കോളം. അപ്പോൾ ബേസിലാണ് കോളം ഉള്ളത്. ഈ കോളത്തിലാണ് റേഡിയൽ ആം ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഈ റേഡിയൽ ആം ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തത് ഇവിടെ കാണിച്ചിരിക്കുന്ന ഒരു മോട്ടർ, അതായത് ഒരു എലിവേറ്റിംഗ് സ്ക്രൂ ഉണ്ട്. എലിവേറ്റിംഗ് സ്ക്രൂ ഉണ്ട്, ഈ റേഡിയൽ ആം അപ്പ് ആൻഡ് ഡൗൺ മൂവ് ചെയ്യാൻ ഒരു എലിവേറ്റിംഗ് സ്ക്രൂ ഉണ്ട്. ആ എലിവേറ്റിംഗ് സ്ക്രൂ റൊട്ടേറ്റ് ചെയ്യിക്കുന്ന മോട്ടറാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇനി ഫിഫ്ത്ത് വൺ, ഇതാണ് എലിവേറ്റിംഗ് സ്ക്രൂ. ഇത് സ്ക്വയർ ത്രെഡുള്ളൊരു സ്ക്രൂ ആയിരിക്കും. ഇനി ആർ പാർട്ട് നമ്പർ 6 ആണ്, ഗൈഡ് വേസ് ആണ്. അതായത് ഈ റേഡിയൽ ആമിൻ്റെ ഡ്രില്ല്, അതായത് സ്പിൻഡിലുള്ള ഈ ഭാഗം ലോഞ്ചിറ്റ്യൂഡിനൽ മോഷന് സഹായിക്കുന്ന, ലോഞ്ചിറ്റ്യൂഡിനൽ മോഷൻ നടക്കുക ഈ ഗൈഡ് വേസിലാണ്. അടുത്തത് ഡ്രൈവിംഗ് സ്പിൻഡിൽ മോട്ടർ, അതായത് ഈ റേഡിയൽ ഡ്രില്ലിനെ റൊട്ടേറ്റ് ചെയ്യിക്കുന്ന മോട്ടർ. അപ്പോൾ ഇവിടെ എലിവേറ്റിംഗ് സ്ക്രൂവിൻ്റെ മോട്ടറുണ്ട്, ഡ്രില്ലിനെ റൊട്ടേറ്റ് ചെയ്യുന്ന വേറൊരു മോട്ടറും കൂടി ഉണ്ട്. ഇതാണ് ഡ്രിൽ ഹെഡ്. ഈ ഡ്രിൽ ഹെഡാണ് ഈ റേഡിയൽ ആമിലുള്ള ഗൈഡ് ബേസിലൂടെ മൂവ് ചെയ്യുക. അപ്പോൾ നമുക്ക് ലോഞ്ചിറ്റ്യൂഡിനൽ മോഷൻ കിട്ടും. ലാസ്റ്റ് വൺ ടേബിൾ. ഇപ്പോൾ ടേബിളിലാണ് നമ്മൾ വർക്ക് പീസ് ഫിക്സ് ചെയ്യുക. അപ്പോൾ വർക്ക് പീസ് ഫിക്സ് ചെയ്യാനായിട്ട് വൈസുകൾ, യൂണിവേഴ്സൽ വൈസ്, പ്ലെയിൻ വൈസ്, അങ്ങനെ വിവിധതരം വൈസുകൾ നമുക്ക് ഉപയോഗിക്കാം. വർക്കിൻ്റെ റിക്വയർമെൻ്റ് അനുസരിച്ച് വിവിധതരം വൈസ് ഉപയോഗിക്കാം. അപ്പോൾ റേഡിയൽ ഡ്രിൽ മെഷീൻ സാധാരണ ഹെവി വർക്കിനാണ് ഉപയോഗിക്കുക. ഹെവി വർക്ക് ചെയ്യുന്ന വർക്ക്ഷോപ്പിലാണ് റേഡിയൽ ഡ്രിൽ മെഷീൻ സാധാരണയായിട്ട് ഉണ്ടാവുക. ഇനി ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്, നമ്മൾ നേരത്തെയൊക്കെ സ്പിൻഡിൽ ഡയറക്റ്റ് അഡ്വാൻസ് ചെയ്യായിരുന്നു. ഇനി റേഡിയൽ അതിൻ്റെ നമ്മൾ ടേബിളായിരുന്നു മൂവ് ചെയ്തുകൊണ്ടിരുന്നത്. ടേബിൾ മൂവ് ചെയ്യാൻ നമ്മൾ ഹാൻഡ് ഫീഡായിരുന്നു കൊടുക്കുന്നത്. അപ്പോൾ ഹാൻഡ് ഫീഡ് വഴിയായിരുന്നു ടേബിൾ അപ്പ് ആൻഡ് ഡൗൺ മൂവ് ചെയ്യുന്നത്. ഇവിടെ ടേബിൾ ഫിക്സ്ഡ് ആണ്, പക്ഷേ നമ്മുടെ റേഡിയൽ ആമാണ് നമ്മൾ അപ്പ് ആൻഡ് ഡൗൺ മൂവ് ചെയ്യുന്നത്. അത് മൂവ് ചെയ്യിക്കാൻ നമുക്കൊരു ഡ്രൈവിംഗ് മോട്ടർ, അതിനായിട്ട് തന്നെ ഒരു ഡ്രൈവിംഗ് മോട്ടർ ഉണ്ട്. ഓക്കെ, ഇത്രയും ഹെവി മെഷീൻ ആയതുകൊണ്ട് നമുക്ക് മാനുവലി അത് മൂവ് ചെയ്യാൻ പറ്റില്ല. മറ്റു ഡ്രില്ലിംഗ് മെഷീനിൽ, ചെറിയ ഡ്രില്ലിംഗ് മെഷീനിൽ നമ്മൾ മാനുവലി ടേബിൾ മൂവ് ചെയ്യിക്കുകയായിരുന്നു, പക്ഷേ ഈ കേസിൽ അത് പറ്റില്ല. ഇവിടെ നമുക്കത് റേഡിയൽ ആം മൂവ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡ്രൈവിംഗ് മോട്ടറുണ്ട്, ഒരു എലിവേറ്റിംഗ് സ്ക്രൂ ഉണ്ട്. ഈ റേഡിയൽ ആം ലോഞ്ചിറ്റ്യൂഡിനൽ മോഷൻ എന്ന് തുടങ്ങും. അപ്പോൾ നമുക്ക് ഏത് ഡയറക്ഷനും മൂവ് ചെയ്തിട്ട് ഒരു വർക്ക് പീസിൽ തന്നെ നമുക്ക് റേഡിയൽ ആം മൂവ് ചെയ്തിട്ട്, റേഡിയൽ ആമിൽ ഉള്ള ഡ്രിൽ ഹെഡ് ലോഞ്ചിറ്റ്യൂഡിനൽ മൂവ് ചെയ്തിട്ട് ഹോൾ ഡ്രിൽ ചെയ്യാവുന്നതാണ്. ഇനി വേറൊരു പ്രത്യേകത, ഈ റേഡിയൽ ആം നമുക്ക് 360 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യാം. അതായത് 360 ഡിഗ്രി നമുക്ക് ഈ റേഡിയൽ ആം റൊട്ടേറ്റ് ചെയ്യാം. അപ്പോൾ ഏത് പൊസിഷനിൽ വേണമെങ്കിലും നമുക്ക് ഹോൾ ഡ്രിൽ ചെയ്യാം. വൺസ് വർക്ക് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ലോഞ്ചിറ്റ്യൂഡിനൽ മോഷൻ, സർക്കുലർ മോഷൻ വെച്ച് ഏത് പൊസിഷനിൽ നമുക്ക് ഹോൾ ഡ്രിൽ ചെയ്യാം. ഇനി ഡ്രൈവിംഗ് സ്പിൻഡിൽ മോട്ടർ എന്ന് പറയുന്നത് വിത്ത് ഗിയറിംഗ് അറേഞ്ച്മെൻ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ബെൽറ്റ് ഡ്രൈവ് പോലെ ചെറിയ കോമ്പിനേഷൻ ഓഫ് സ്പീഡ്സ് അല്ല, വലിയ സ്പീഡ് കോമ്പിനേഷൻസ് നമുക്ക് കിട്ടും. വലിയ സ്പീഡ്, ഡിഫറെൻറ്റ് സ്പീഡ്സ് ആൻഡ് കോമ്പിനേഷൻസ്, സ്പീഡ് ടോർക്ക് കോമ്പിനേഷൻസ് നമുക്ക് കിട്ടും. ഇനി ഇവിടെ ഫീഡ് എന്ന് പറയുമ്പോൾ മാനുവൽ ഫീഡിനും ഓട്ടോമാറ്റിക് ഫീഡിനുള്ള ഓപ്ഷൻസ് നമുക്ക് റേഡിയൽ ഡ്രില്ലിംഗ് മെഷീനിലുണ്ട്. റേഡിയൽ ഡ്രില്ലിംഗ് മെഷീൻ എന്ന് പറയുമ്പോൾ ഹെവി വർക്ക്സിന് ഉപയോഗിക്കുന്ന ഡ്രില്ലിംഗ് മെഷീൻസാണ്. ഇനി ഇതിനകത്ത് മറ്റ് മെഷീൻസിന് ഉള്ളതുപോലെ തന്നെ ടേബിളൊക്കെ ഉണ്ട്, പക്ഷേ ടേബിളല്ല മൂവിങ്, ഇവിടെ റേഡിയൽ ആം തന്നെയാണ് മൂവിങ്. റേഡിയൽ ആം നമുക്ക് 360 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യും, അപ്പ് ആൻഡ് ഡൗൺ മൂവ് ചെയ്യിക്കുകയും ചെയ്യാം. ഈ റേഡിയൽ ആം മൂവ് ചെയ്യിക്കാൻ സെപ്പറേറ്റ് മോട്ടറുണ്ട്. ഇനി സ്പിൻഡിൽ മൂവ് ചെയ്യിക്കാൻ സെപ്പറേറ്റ് മോട്ടർ വിത്ത് ഗിയറിംഗ് അറേഞ്ച്മെൻറ്റ്. അതുകൊണ്ട് തന്നെ നമുക്ക് വൈഡ് റേഞ്ച് ഓഫ് സ്പീഡ്സ് ആൻഡ് ടോർക്സ് കിട്ടും. ഇനി നമുക്ക് ഡ്രില്ല് വേണമെങ്കിൽ മാനുവലായിട്ട് ഫീഡ് ചെയ്യാം. അപ്പോൾ അത്രയാണ് റേഡിയോ ഡ്രില്ലിംഗ് മെഷീനിനെ കുറിച്ച് പറയാനുള്ളത്. താങ്ക് യു.